Hello gamers, welcome back to NOXE HuRriCaNe Battle Season 1 Match 7. ഇന്നത്തെ ദിവസം നമ്മൾ സംഘടിപ്പിക്കുന്നത് ഈ സീസണിലെ അവസാനത്തെ മാച്ച് ആയിരിക്കും. നോക്സി ഹ്യൂറിക്കെയിൻ ബാറ്റിൽ സീസണിലെ അവസാനത്തെ മാച്ച് ആയിരിക്കും. സീസൺ 1ലെ ലാസ്റ്റ് മാച്ചാണ്. ഇന്നത്തെ മാപ്പ് സാൻഹോക്കാണ്. സോ ഈ സീസണിന് ശേഷം നോക്സി ഹ്യൂറിക്കെയിൻ ബാറ്റിലിൻ്റെ സെക്കൻഡ് സീസൺ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ സീസണിൽ ക്വാളിഫൈ ആകുന്ന ടോപ്പ് 10 വരുന്ന 10 ടീംസിന് ഡയറക്റ്റ് സീസൺ 2ലേക്ക് ക്വാളിഫൈ ചെയ്തതിന് ശേഷം പുറത്താകുന്ന ടീംസിനും പിന്നീട് കുറച്ച് ടീംസിനും കൂടെ ആഡ് ചെയ്തിട്ട് അവർക്കൊരു ക്വാളിഫയർ സെറ്റ് ചെയ്തതിന് ശേഷം അവരെ എല്ലാവരെയും ഒരുമിച്ച് ഒരു ബാറ്റിലിന് 1 വീക്ക് നീളുന്ന സെയിം ആസ് ബിഫോർ ആ ഒരു ക്യാമ്പയിന് കൂടി അവരെ ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ക്വാളിഫൈ ആകുന്ന 12 ടീംസിനെ പഴയ സീസൺ സെക്കൻഡിലേക്ക് ക്വാളിഫൈ ചെയ്തതിന് ശേഷം സീസൺ ഫസ്റ്റിൽ ക്വാളിഫൈ ആകുന്ന ടീംസും ടീംസും സീസൺ 2ൽ മീൻസ് നമ്മുടെ ക്വാളിഫയേഴ്സിൽ നിന്ന് സെലക്ട് ആകപ്പെടുന്ന ടീംസും തമ്മിലുള്ള ബാറ്റിൽ സീസൺ 2ൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഹാങ് ഓൺ ടു നോക്സി ഹ്യൂറിക്കെയിൻ ബാറ്റിൽ സീസൺ 2. സോ ഇന്നത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. സോ ഇന്നത്തെ സാൻഹോക്ക് മാപ്പിൽ എത്ര പേര് ജോയിൻ ചെയ്തിട്ടുണ്ടെന്നൊന്ന് ശരിക്കും നോക്കാൻ പറ്റിയില്ല. എല്ലാ ടീമിൻ്റെ സ്ലോട്ട്സ് നോക്കാൻ പറ്റിയില്ല. ഞാൻ വന്നത് എല്ലായ്പ്പോഴത്തെയും പോലെ ഇപ്പോഴും അല്പം വൈകി തന്നെയാണ്. സോ ഗായ്സ്, നമുക്ക് നോക്കാം ഇന്നത്തെ സീസൺ ഫസ്റ്റിൻ്റെ ലാസ്റ്റ് മാച്ചിലെ വിന്നേഴ്സ് ആരായിരിക്കും എന്ന് നോക്കാം. മാപ്പ് സാൻഹോക്കാണ്. പാമ്പുകളും പഴുതാരകളും ഇഴഞ്ഞു നീങ്ങുന്ന സാൻഹോക്ക് മാപ്പിൽ നിന്ന് അവയുടെ ഒന്നിൻ്റെയും കടി കൊള്ളാതെ അടിവെച്ച് കയറി കയ്യിൽ കിട്ടുന്ന തോക്കുകൾ കൊണ്ട് മറ്റൊരാളുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ച് സീസൺ 1ൻ്റെ വിന്നേഴ്സ് ആകുന്നത് ആരാണ് എന്ന് നമുക്ക് നോക്കാം. സോ നമുക്ക് ടീം ലിസ്റ്റിലേക്ക് ഒന്ന് നോക്കാം. നമ്മുടെ എക്സ്ട്രീമിൻ്റെ ടീം ഓൾറെഡി സെക്കൻഡ് സ്ലോട്ടിൽ സെറ്റ് ആയിട്ടുണ്ട്. എക്സ്ട്രീം 0, മാക്സി, നോ ആൻഡ് എറിക്. സോ മൂന്നാമത്തെ സ്ലോട്ടിൽ ഡെക്സ്റ്റർ MMX, സ്പെക്ട്ര MMX, ഹൂലിഗാൻ MMX ആൻഡ് വോൾഫ് MMX. നാലാമത്തെ സ്ലോട്ടിൽ നമ്മുടെ Z19ൻ്റെ ടീംസ് ഉണ്ട്. എഡ്ഡി, ഡിയാബ്ലോ, എസിയോ ആൻഡ് RDC ജോക്ക്. അഞ്ചാമത്തെ സ്ലോട്ടിൽ ടക്സിൻ്റെ ടീമുണ്ട്. ഹൾക്ക്, കാർലോ, ഏജൻറ്റ് 47 ആൻഡ് ടക്സ് മഹീന. സോ സ്ലോട്ട് നമ്പർ 7ൽ നമ്മുടെ എറ്റേണിൻ്റെ ടീമാണ്. എറ്റേൺ എയറസ്, എറ്റേൺ വെനം, എറ്റേൺ വോൾവോ F4, എറ്റേൺ ഗോസ്റ്റ്. പത്താമത്തെ സ്ലോട്ടിലുള്ളത് നമ്മുടെ സിയാലസിൻ്റെ ടീമാണ്. സിയ അക്കിനോ എക്സ്, ഡാർക്ക് റൈ, സിയ ഹീസൻബർഗ്, സിയ സ്റ്റാലിൻ. 11ാമത്തെ സ്ലോട്ടിലുള്ള ടീം നമ്മുടെ ലിയോണിൻ്റെ വോൾഫ്, എസിയോ വോൾഫ്, വിസ് ആൻഡ് ബ്രാവോ വോൾഫ്. 14ാമത്തെ സ്ലോട്ടിൽ ബ്ലാക്ക് വോൾഫ്, ഡെവിൽസു 199, ആറോമൽ VK ആൻഡ് ഡാർക്ക് വോൾഫ്. രണ്ടും വോൾഫിൻ്റെ സ്ക്വാഡാണ് ഗൈസ്. സോ 14ാമത്തെ സ്ലോട്ടിൽ നോക്സിൻ്റെ റൈറ്റ്, ആംഗ്രി ആൻഡ് വാണ്ടഡ് 12. സോ 16ാമത്തെ സ്ലോട്ടിൽ ജൂഡോൻ്റെ സ്കെലറ്റർ, ജൂഡോൻ്റെ ഹെക്ടർ, ജൂഡോ ജോക്കർ ആൻഡ് ജൂഡോ സ്പെക്ട്രെ. 17ാമത്തെ സ്ലോട്ടിൽ MGൻ്റെ ട്രാവിസു, വോൾഫ്, MGN അസീം ആൻഡ് മലു കില്ലേഴ്സ്. 18ാമത്തെ സ്ലോട്ടിൽ സൈബർട്രോൺ, V2R, MGN അർഷീദ്, MGN സ്പെക്ട്രെ. 20ാമത്തെ സ്ലോട്ടിൽ നമ്മുടെ ഡൈബോളിക് ഹിറ്റ്ലർ, യോപ്പ, ഇന്നസെൻറ്റ് കില്ലർ ആൻഡ് SK യോപ്പ. 21ാമത്തെ സ്ലോട്ടിലുള്ളത് നമ്മുടെ റോഷൻ റോയ്സ്, XT വോ, XT സൈക്കോ ആൻഡ് റാഷിക് റാസ്. 22ാമത്തെ സ്ലോട്ടിലാണ് റാഷിക് റാസ്, ടീം 404, മാഡ് ഗൺ 886 ട്രോൺ. ആൻഡ് 23rd സ്ലോട്ടിൽ 1999 ടീം. 24th സ്ലോട്ടിൽ ക്രേസി ബ്രോസ്. 25th സ്ലോട്ടിൽ നോക്സിയുടെ സെക്കൻഡ് ലൈനപ്പ് ആണെന്ന് തോന്നുന്നു. വെൽ ഗൈസ്, സോ ആരൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. സോ ഇവിടെ തൊട്ടടുത്തായിട്ട് അടി നടക്കാൻ ചാൻസ് ഉള്ളത് നമ്മുടെ ബൂട്ട് ക്യാമ്പിൽ തന്നെയാണ് ഗൈസ്. സോ ബൂട്ട് ക്യാമ്പ് എല്ലാ തവണത്തെയും പോലെ ഇവിടെയും പൂരപ്പറമ്പാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പാരഡൈസ് റിസോർട്ടിൽ MMXൻ്റെ ടീം മാത്രം ഇറങ്ങിയിരിക്കുകയാണ്. ക്രേസിയുടെ ടീം 1999 ടീമും അടുത്തുണ്ട്. സോ ബൂട്ട് ക്യാമ്പിൽ അടി നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായതിനാൽ ആദ്യത്തെ നോട്ടം നമുക്ക് അങ്ങോട്ട് തന്നെ ആക്കാം. സോ ഒപ്പം തന്നെ നമ്മുടെ പായ്നാനിലും 2 ടീം ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ അവരെ കൂടി ഒന്ന് നോക്കിയതിന് ശേഷം സോ അവിടത്തേന് മുമ്പ് ഇവിടെ അടി നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. സോ 4ാമത്തെ സ്ലോട്ടിൽ Z19ൻ്റെ ടീം ഇവിടെ അടി തുടങ്ങിയോ എന്നറിയില്ല ഗൈസ്. അതെ, സഹ്മിയിലെ 2 ടീം 4ാമത്തെ സ്ലോട്ടും 2ാമത്തെ സ്ലോട്ടിലെയും ടീംസ് ഉണ്ട്. സോ അതേപോലെ തന്നെ പായ്നാനിലുണ്ട് ഗൈസ് 2 ടീം. ബൂട്ട് ക്യാമ്പിലുണ്ട് 2 ടീംസ്. പായ്നാനിലെ നമ്മുടെ ടീംസ് 17ാമത്തെ ടീംസ് മീൻസ് അതായത് MGൻ്റെ ടീമും പിന്നെ MGൻ്റെ ട്രേവിസ് ഉണ്ട്, MGൻ്റെ വോൾഫ് ഉണ്ട്, അസീം ഉണ്ട്, മല്ലു കില്ലേഴ്സ് ഉണ്ട്. സോ
ഇവർ 4 പേരുമാണ് ഇപ്പോൾ നിലവിലടുത്തുള്ളത്. സോ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കാം. സോ 22ാമത്തെ ടീമും 17ാം സ്ലോട്ടിലെ ടീം എം ജി എൻ്റെ ടീമും 22nd സ്ലോട്ടിലെ ടീമുമാണ് ഇപ്പം നിലവിൽ അടുത്തടുത്തായിട്ടുള്ളത്. പക്ഷേ ഇവരാരെയും ഇതുവരെ കണ്ടിട്ടില്ല, പൊസിഷൻ ഇതുവരെ ആരുടെയും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. സോ അവരവിടെ ലൂട്ടി നടക്കട്ടെ. സോ ആദ്യത്തെ അടി എവിടെ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. ഇപ്പോഴും നമുക്ക് ബൂട്ട് ക്യാമ്പിലേക്ക് നോക്കി വരാം. 16ാമത്തെ സ്ലോട്ടിലെ ടീം നമ്മുടെ ജുഡോൻ്റെ ഹെക്ടറും ജുഡോൻ്റെ സ്പെക്ട്രയും. സോ Z19ൻ്റെ ടീം അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. Z19ൻ്റെ ടീം അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 4th സ്ലോട്ടിലെ ടീം ഡയാബ്ലോ ഓൾറെഡി ഒരു കില്ലെടുത്തിട്ടുണ്ട്. സോ വരാനൊരല്പം വൈകിപ്പോയി. സോ നമ്മുടെ Z19ൻ്റെ ഡിയാബ്ലോയും എക്സ്ട്രീം ഗൈസും തമ്മിലുള്ള ഒരു അടി നടക്കുകയാണ് ഗൈസ്. സോ ഇവിടെ Z19ൻ്റെ ടീമിൻ്റെ Z19 ഡിയാബ്ലോ ഓൾറെഡി AKM ഒക്കെ എടുത്ത് ഒരാളെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു നമ്മുടെ ആരുടെ ക്രേറ്റ് ആണെന്ന് അറിയില്ല. സോ സെക്കൻഡ് ടീമിലെ, അതായത് നമ്മുടെ Z19ൻ്റെ ടീമിലെ ഒരാൾ നമ്മുടെ ആരെയാണ് വൈപ്പ് ചെയ്തത്? എക്സ്ട്രീം റോസിലെ ഒരാളെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രീമിൻ്റെ എറിക്കിനെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ജൂഡോൻ്റെ ഹെക്ടറെ അപ്പുറത്ത് അടി തുടങ്ങിയിട്ടുണ്ട്. ജൂഡോൻ്റെ സ്കെലറ്ററും അടി തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് അങ്ങോട്ട് കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. ജൂഡോൻ്റെ ഹെക്ടർ ഇപ്പോൾ കില്ല് കൺഫേം ചെയ്ത് കഴിഞ്ഞു ഗൈസ്. സോ MG എൻ്റെ അർഷിദ് തൊട്ടപ്പുറത്ത് നോക്കാണ്. സോ ഇവിടെ ജൂഡോൻ്റെ ഹെക്ടർ നോക്ക് ചെയ്തിട്ടുണ്ട് MG എൻ്റെ അർഷിദിനെ. സോ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് കയറാനുള്ളൊരു അവസരം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. സോ MG എൻ്റെ ടീമിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഗൈസ് നെറ്റ് ചെറിയ പണി തന്നു ഗൈസ്. ഹോളി ഹെക്ക്.